അൽസലാം. ഇൻഡിഗോ ഫ്ലൈറ്റാരെ അത്രയ്ക്ക് അഹങ്കരിക്കണ്ട, നിങ്ങൾ ആകാശത്ത് കൂടിയാണ് പറക്കണേന്ന് പറഞ്ഞിട്ട് സഖാക്കന്മാരെ പ്രതിഷേധമൊന്നും ഉണ്ടാകില്ലെന്ന് വിചാരിക്കണ്ട. ആകാശത്ത് തേഞ്ഞിപ്പാൽ ഓഫീസില്ലല്ല, അതുകൊണ്ട് സഖാക്കന്മാർ ആ പരിസരത്തോട്ട് വരൂലെന്നൊന്നും വിചാരിക്കണ്ട. ഞങ്ങളുടെ ചിറ്റപ്പന ഫ്ലൈറ്റിൽ കയറ്റൂലെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആകാശത്ത് കൂടി സമാധാനമായിട്ട് പറക്കുമെന്ന് വിചാരിച്ച. ഞങ്ങളുടെ സഖാക്കന്മാരെ കുറച്ച് കാലങ്ങളായിട്ട് എയറിലുണ്ട് കുറേ എണ്ണം, ആ എയറിയേക്കണ അവരെ കൊണ്ട് നല്ല പ്രതിഷേധം നടത്തും. നിങ്ങളിതിൽ പേടിക്കേണ്ടി വരും, DYFA ഏറ്റെടുത്തിട്ടുണ്ട്. അഖിലേന്ത്യാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ആകാശത്ത് കൂടി കുന്തം കുളുത്തി പ്രകടനം നടത്തും. അന്നങ്ങാൻ പറ്റൂല ഫ്ലൈറ്റിന്, ആ പെട്ടെന്ന് നിൽക്കേണ്ടി വരും, ആ പെട്ടെന്ന് കരയേണ്ടി വരും, കല്ലുകൾ എടുത്തെറിയും, ചിലപ്പോൾ ഇൻഡിഗോൻ്റെ ചില്ലുകൾ പൊട്ടിത്തകരും. ഓടിക്കണ പൈലറ്റിൻ്റെ ചെവിയിട്ട് വന്നിട്ടേ ടീപ്പിനെ വെട്ടി 51 വെട്ടിൻ്റെ കഥയൊക്കെ പറഞ്ഞെന്ന് വരും. അതുകൊണ്ട് ആകാശത്താണ് രഞ്ജിപ്പാൽ ഓഫീസ്, അവിടെ ഇല്ലല്ലോ സഖാക്കന്മാർ, ആ പരിസരത്ത് ഉണ്ടാവൂലെന്നൊന്നും വിചാരിച്ച് നിങ്ങൾ അങ്ങനെ രക്ഷപ്പെടാൻ നോക്കണ്ട. ഞങ്ങളുടെ ചിറ്റപ്പന 3 ഫ്ലൈറ്റ് കയറ്റൂലെന്ന്. ചിറ്റപ്പൻ കണ്ണൂരിൽ നിന്ന് നടക്കും തിരുവനന്തപുരത്തോട്ട്, ആരാ ഇല്ലെങ്കിൽ AKG സെൻ്ററിലോട്ട് എറിഞ്ഞ പടക്ക ബോംബുണ്ടല്ല, ആ ശ്രീമതി ടീച്ചർ ചെവിയിലിങ്ങനെ മുഴങ്ങിയത് അതെടുത്ത് അതല്ല ബോംബിൻ്റെ ഒന്നും പറയണ്ട, ഏതൊക്കെ ബോംബ്, സ്റ്റീൽ ബോംബാണോ മറ്റേ ബോംബാണോ കൃത്യമായിട്ട് ഞങ്ങൾക്കറിയാം. അതൊക്കെ ഇട്ട് ആകാശത്തോട്ട് എറിഞ്ഞാൽ ഉണ്ടല്ല ഇൻഡി ഗോ ഗോ ഗോ. അതുകൊണ്ട് വലിയ അഹങ്കരിക്കല്ലേ ആകാശത്തോട് പറയണം, ഞങ്ങളുടെ പ്രതിഷേധം ഉണ്ടാവൂലെന്ന്. എവിടെയായാലും പ്രതിഷേധം നടത്താൻ ഞങ്ങൾക്ക് പറ്റും, ആകാശത്തും താഴെയും പാതാളത്തിലും എവിടെ വേണമെങ്കിലും നടത്തും, കല്ലെറിയും, പണി തരും. ഒന്നിനുമില്ലെങ്കിൽ 58, 51, 68 വെട്ട് അതൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ഇൻഡിഗോ വലിയ അഹങ്കരിക്കല്ലേ, തെഞ്ഞിപ്പാൽ ഓഫീസിലെന്ന് പറഞ്ഞാൽ വലുതായിട്ട് അഹങ്കരിക്കല്ലേട്ടാ. ഇൻഡിഗോ ഗോ.